ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിവ് അവേ വീഡിയോ ആണ്. ഗിവ് അവേയിൽ ഗിവ് അവേ അനൗൺസ്മെൻ്റ് ആണ്. നമ്മളിപ്പോൾ ഗിവ് അവേക്ക് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് ഈ പ്രാവും കുഞ്ഞുങ്ങളെ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള നമ്മളൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിന് മുമ്പ് ഫസ്റ്റ് നമ്മൾ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ ഫോളോ ചെയ്യുക. ഇടയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ട്, കാരണം വെച്ചാൽ നമ്മളിൽ ആ കൂടി വീഡിയോ കാണുന്ന കുറച്ചുപേരെ ഉള്ളൂ. അപ്പോൾ ആ കുറച്ച് പേർക്ക് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആരൊക്കെയും രണ്ട് പേർക്കായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അതിനു മുമ്പ് പ്രാക്കളെ കാണിച്ചുതരാം. നമ്മൾ ഈ കുഞ്ഞന്മാരെ കാണിച്ചുതരാം. എല്ലാം സീറോ കളി കുഞ്ഞന്മാരാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് അങ്ങനെ നനഞ്ഞ് നിൽക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രാവിൻ കുഞ്ഞ്. അപ്പോൾ ഈ കണ്ണെന്നൊരു കലങ്ങ കണ്ണു പോലെയാണ്. കലങ്ങ കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുന്തിരി ചോപ്പില്ലേ, അതേപോലെ പറഞ്ഞാണ്. ഒരു ചെറിയ റെഡിഷ് കളർ കയറിയിട്ട് കറുത്ത കളർ എന്ന് പറഞ്ഞ ആ രീതിയിലെ കണ്ണ്. അതായത് മറ്റേ കണ്ണ് കാണിച്ചതാണ്. ഇതിൽ ഈ കഴുത്തിലെ ഈ ഗയർ പോലത്തെ വന്ന് ഇങ്ങനെ കളർ മാറുമെന്നാണ് അവർ പറഞ്ഞത്. ഇന്നിട്ട് പ്യൂർ വൈറ്റ് ആയിട്ട് ഒരു വാലി കറുപ്പായിട്ടാണ് പറഞ്ഞത് പ്രാവള്. ഇത് ഒരു യെല്ലോ കളറൊക്കെ ഉണ്ട്, ഡബിൾ കണ്ണിയാണ്. അപ്പുറത്തെ കളറിൽ വന്നിട്ടൊരു ഇതായിട്ട് പറഞ്ഞ ഇതിപ്പം മഞ്ഞ കളറും അപ്പുറത്തേലൊരു കറുപ്പ് പോലെയാണ് ഇരിക്കുന്നത്. നമ്മളെ മുന്തിരി ചുവപ്പ് എന്ന് പറഞ്ഞ രീതിയിൽ ആ രീതിയിൽ കണ്ണാണ് പറഞ്ഞത്. ഡബിൾ കണ്ണിയാണ്. ഇത് ഫസ്റ്റ് പ്രാവാണ്. അടുത്ത രണ്ടാമത്തെ പ്രാവിനെ കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ രണ്ടാമത്തെ പ്രാവൻ കുഞ്ഞാണ്. നമ്മൾ ഫസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് പ്രാക്കളാണ് ഇപ്പം കാണിച്ചത്. ഒന്ന് ആ ഡബിൾ കണ്ണിയും ഒന്ന് ഇത്. രണ്ട് പ്രാക്കളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടിൻ്റെ കണ്ണ് തെളിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇതിൻ്റെത് ഒരുവിധം തെളിഞ്ഞിട്ടുണ്ട്, സീറോ കള്ളി തന്നെ, പക്ഷേ ഒരുവിധം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മറ്റേതിൻ്റെ തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ രണ്ട് പ്രാവൻ കുഞ്ഞുങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പ്രാവിനെ കാണിച്ചുതരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മൂന്നാമത്തെ ബേഡാണ്. മൂന്നാമത്തെ ബേഡ് നമ്മൾ സെക്കൻഡ് പ്രൈസ് വരുന്ന ആൾക്ക് കൊടുക്കാനുള്ള രണ്ട് ഫസ്റ്റ് ബേഡ്. സെക്കൻഡ് പ്രൈസ് വരുന്ന ആൾക്ക് കൊടുക്കാനുള്ള ഫസ്റ്റ് ബ്രൈഡാണ്. ഇത് വന്നിട്ട് ഒരു വാലി കറുപ്പാണ്. എൻ്റെ കണ്ണ് വന്നിട്ട് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചുമല കണ്ണാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് ഒരു റെഡിഷ് കളറായിട്ട് ചോര ചൂപ്പായിട്ട് വരുമെന്ന് തോന്നുന്നു. ഇപ്പോൾ തെളിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ബേഡിനെ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫോർത്ത് ബേഡ്, സെക്കൻഡ് പ്രൈസ് വരുന്നതൊക്കെയുള്ള രണ്ടാമത്തെ ബേഡ്. ഈ രണ്ട് ബേഡ് നമ്മൾ കഴിഞ്ഞ് ലാസ്റ്റ് കാണിച്ച ബേഡും ഈ ബേഡും കൂടി ചേർത്താണ് സെക്കൻഡ് പ്രൈസ് വരുന്ന ആൾക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ കണ്ണും അതേപോലെ തന്നെ ചുവപ്പ് കണ്ണായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നത്. എന്തായാലും കണ്ണ് തെളിഞ്ഞു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം, മാക്സിമം ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇതാണ് നമ്മുടെ അടുത്ത നെക്സ്റ്റ് ബേഡ്, ഫോർത്ത് ബേഡ്. ഇതും വാലി കറുപ്പാണ്. ഓക്കെ, കൂടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ബേഡുകളും. അതിൽ ഈ നിൽക്കുന്ന ഈ ബ്രൗൺ ഇത് പറഞ്ഞതും ഈ വാലി കറുപ്പാണ് ഫസ്റ്റ് വരുന്ന ആൾക്കുള്ളത്. അത് ഡബിൾ കണ്ണിയാണെന്ന് തോന്നുന്നു ഈ വെള്ളം പറഞ്ഞത്. ഈ കണ്ണ് തെളിഞ്ഞിട്ടില്ല, നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടിട്ട് ഡബിൾ കണ്ണിയെ പോലെ തോന്നുന്നു. ഇവനും ഫസ്റ്റ് പ്രൈസ് ഇത് രണ്ടും. ഈ വരുന്ന രണ്ട് വാലി കറുപ്പും സെക്കൻഡ് പ്രൈസാണ് പറഞ്ഞത്. ഈ രണ്ട് വെള്ളം വരുന്ന ഇത് വാലി കറുപ്പ്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ ഇനി ഗിവ് അവേ നിങ്ങൾക്ക് ഈ പ്രാവിലെ കിട്ടാം. ഈ ഫസ്റ്റും സെക്കൻഡും വരാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അടുത്ത് നെക്സ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഗിവ് അവേയുടെ വീഡിയോ ആയിട്ട് ഇനി അടുത്ത നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗിവ് അവേ കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫസ്റ്റ് ചാനൽ ഈ ചാനൽ നിങ്ങൾ കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ യൂട്യൂബിൽ കയറുക. യൂട്യൂബിൽ കയറി പെറ്റ്സ് ഓൺ KL01 നമ്മുടെ ചാനലിൻ്റെ പേര്, പെറ്റ്സ് ഓൺ KL01 എന്ന് പറഞ്ഞ് അടിക്കുക. അടിച്ച് സെർച്ച് കൊടുക്കുക. സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ വരും. അതിൽ നമ്മുടെ ചാനൽ പെറ്റ്സ് ഓൺ KL01 അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് അതിൽ വീഡിയോസ് ഓപ്പൺ ചെയ്ത് നമ്മുടെ 3000 സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ വീഡിയോ, അതാണ് കേജ് മേക്കിംഗ് 3000 സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ വീഡിയോ, ഈ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് നിങ്ങൾ അതിൽ കമൻറ്റ് വന്നിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണുക. ഫസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ആ വീഡിയോയിൽ തോന്നിയത്, ഇപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പോലെ ജസ്റ്റ് ഒരു സ്മൈലി അങ്ങനെ എന്തെങ്കിലും ഇട്ടാലും മതി. ചുമ്മാ ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ ഈ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ സ്ക്രീൻഷോട്ട് വന്നിട്ട് നമ്മുടെ ഒരു നമ്പർ കാണും, ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സാപ്പ് നമ്പർ കാണും, ആ വാട്സാപ്പ് നമ്പറിലോട്ട് നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് അയച്ചു തരിക. ഈ സ്ക്രീൻഷോട്ട് ഇപ്പോൾ എടുത്തല്ല, അതേപോലെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ആ സ്ക്രീൻഷോട്ട് ഡിസ്ക്രിപ്ഷനിൽ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ ഫസ്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കും. ഈ നമ്പറിലോട്ട് നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് അയച്ചു തരണം. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം ചെയ്തിട്ട് അതിൽ നിന്ന് പിന്നെ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തെടുക്കും. ആ സെലക്ട് ചെയ്തെടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഗിവ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗിവ് എടുക്കുന്നത് ഇന്ന് തീയതി, ഇന്ന് 13-ാം തീയതി, 13 നമ്മളൊരു 25-ാം തീയതി ആകുമ്പോൾ, 25-ാം തീയതി ആകുമ്പോഴായിരിക്കും ഗിവ് എ കൊടുക്കുന്നത്. 25-ാം തീയതി ആകുമ്പോൾ നമ്മൾ ഗിവ് എ കൊടുക്കും. അപ്പോൾ അതുവരെ 10 ദിവസം എന്നാലും 23 25-ാം തീയതി ആകുമ്പോൾ നമ്മൾ ഗിവ് എ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിലൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർ അത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്താൽ, ഇപ്പോൾ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. 3000 സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ വീഡിയോ. ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ആ വാട്സാപ്പ് നമ്പറിലൂടെ അയച്ചു തരിക. കമൻറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ നമ്പറിലേക്ക് അയക്കുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവേ സ്വന്തമാക്കാൻ, ഗിവേയിൽ ഈ പ്രാക്കളെ സ്വന്തമാക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മനസ്സിലായി കാണും. വന്നിട്ട് നമ്മുടെ 4 പ്രാവ് കുഞ്ഞുങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി 2 പേർക്കാണ് അവസരം ഉള്ളത്. 2 പേർക്കും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതിൽ നമ്മളെ കേരളത്തിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ എവിടെയൊക്കെയാണോ അവിടെയെല്ലാം നമ്മൾ പെറ്റ്സിൻ്റെ കൊറിയർ വണ്ടിയിൽ അയച്ചു തരുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടായിരിക്കും. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ വന്ന് നമ്മുടെ അടുത്ത് തന്നെ വന്ന് കളക്ട് ചെയ്യാം. ഇല്ലാതെ ഇപ്പോൾ ദൂരോട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ട്രിവാൻഡ്രത്തിന് പുറത്തോട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെറ്റ്സിൻ്റെ കൊറിയർ വണ്ടിയിൽ അയച്ചു തരും. നിങ്ങൾ അവിടെ നിന്ന് പോയി കളക്ട് ചെയ്യേണ്ടതായിരിക്കും അവരെ നിന്ന്. പിന്നെ നെക്സ്റ്റ് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നമ്മളൊരു കാര്യം പറയാൻ പറ്റുമോ, നമ്മുടെ ഈ ഗിവവേയുടെ വീഡിയോ നമ്മളിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗിവവേയുടെ വീഡിയോ ഫസ്റ്റ് ഷെയർ ചെയ്യുക. ഈ ഫസ്റ്റ് ഷെയർ ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നത്. ഓക്കെ, നമ്മുടെ വാട്സപ്പിൽ കാണുന്ന വാട്സാപ്പ് നമ്പർ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പിന്നെ വേറൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ അയച്ചിരുന്ന സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് അയക്കുക. കാരണം വെച്ചാൽ എനിക്ക് നോക്കിയ എളുപ്പത്തിന് ആ സ്ക്രീൻഷോട്ട് മാത്രമായിട്ടാണെങ്കിൽ നോക്കിയ എളുപ്പമായിരിക്കും. അല്ല, നിങ്ങൾ അതിൽ മെസ്സേജ് അയക്കുക എല്ലാം കൂടെ ചെയ്യുമ്പം അതൊരു കൺഫ്യൂസ് ആവും. പിന്നെ അത് മാത്രമല്ല, നമ്പർ എൻ്റെതല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നമ്പറാണ്. വന്നിട്ട് എൻ്റെ മൊബൈൽ വാട്സപ്പ് എക്സ്ട്രാ സെക്കൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മൊബൈലാണ് ആ വാട്സപ്പ് നമ്പർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യാതെ എന്താ പറയുക, ഓവറായിട്ട് മെസ്സേജ് അയക്കേണ്ട. വന്നിട്ട് സ്ക്രീൻഷോട്ട് മാത്രം അയച്ചു തരിക, നിങ്ങൾ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചു തരിക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയാണ്, നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാം ഐഡിയിലൂടെ എനിക്ക് മെസ്സേജ് അയക്കുക. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം, മറ്റേത് അവനൊരു ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെയാവും. അതുകൊണ്ട് തന്നെ ആ നമ്പറിലോട്ട് ആരും ഇത് ചെയ്യാതിരിക്കുക, ഓവറായിട്ട് കോൾ ചെയ്യാതെ കോൾ ചെയ്യാതെയും ഇത് ചെയ്യാതിരിക്കുക. വന്നിട്ട് ഓവർ മെസ്സേജ് അയക്കാതിരിക്കുക, വന്നിട്ട് സ്ക്രീൻഷോട്ട് മാത്രം അയക്കുക. വന്നിട്ട് മെസ്സേജ് ഓവറായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ അതൊരു ഡിസ്ക്വാളിഫൈഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡ് അപ്പ് ചെയ്താലോ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്ന വരെ ഗുഡ് ബൈ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, ഗിവവേയുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും എത്തിക്കുക, വന്നിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ ഗിവവേ എടുക്കുന്ന റിസൾട്ട് വരുന്നത് 25-ാം തീയതി ആയിരിക്കും റിസൾട്ട് വരുന്നത്. ഇന്ന് 13-ാം തീയതി, നമ്മൾ 25-ാം തീയതി ആയിരിക്കും റിസൾട്ട് ഇടുന്നത്. ഓക്കെ, അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും ഗുഡ് ബൈ.